ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മാസിൻ മീഡിയാസ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഈ മെഷീനിൽ റോൾഡ് ഹെം എങ്ങനെ പെർഫെക്റ്റായി ചെയ്യാമെന്നാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് റോൾഡ് ഹെം എങ്ങനെ ചെയ്യുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇതാണ് റോൾഡ് ഹെം ഫൂട്ട്. ഇത് ഉപയോഗിച്ചാണ് നമ്മൾ റോൾഡ് ഹെം ചെയ്തെടുക്കുന്നത്. ഈ ഫൂട്ടിൻ്റെ നടുഭാഗം വരുന്നത് കണ്ടോ, ഒരു റോൾ ചെയ്തെടുത്ത അതേ ഒരു ഷേപ്പാണ് വരുന്നത്. അപ്പോൾ ഈ ഫൂട്ട് നമുക്കിത് ഈ മെഷീൻ വാങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കിട്ടിയതാണ്. ഇത് നമുക്ക് സെപ്പറേറ്റ് വാങ്ങേണ്ട ആവശ്യം വരാറില്ല. ഒട്ടുമിക്ക മെഷീൻ വാങ്ങുമ്പോൾ ഇത് അതിൻ്റെ കൂടെ തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഫൂട്ട് ഒന്ന് ചേഞ്ച് ചെയ്തെടുക്കാം. അതിനായി ഈ പ്രഷർ ഫൂട്ട് വരുന്ന ഭാഗം ഇങ്ങനെ പൊക്കി വെച്ചതിന് ശേഷം ഈ ബേക്കിൽ കാണുന്ന ഈ ഭാഗം, അതായത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഫൂട്ട് ഇങ്ങനെ താഴേക്ക് വീഴും. അതിന് ശേഷം ഇത് നമ്മൾ മാറ്റേണ്ട ഈ ഫൂട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്ത് അതിൻ്റെ ആ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ഒന്നിങ്ങനെ താത്തി കൊടുത്താൽ മതി. അതവിടെ പിടിച്ചോളും. അപ്പോൾ കണ്ട നമ്മളെ ഫൂട്ട് ഇതിൽ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെലക്ടർ സിയിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. 6 ആക്കിൻ്റെ സ്റ്റിച്ചാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഈ സീൻ്റെയും ബീൻ്റെയും ഇടയിലുള്ള ഭാഗത്ത് കണ്ടില്ലേ, ഇത് 6 ആക്കിൻ്റെ ഡിഫറെൻറ്റ് വേരിയേഷൻസ് ചെയ്തെടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് ത്രെഡിൻ്റെ ലെങ്ത്ത് 3ലാണ് വെച്ച് കൊടുക്കേണ്ടത്. 3ൻ്റെയും 2ൻ്റെയും ഇടയിലും വെച്ച് കൊടുക്കട്ടോ. 2ലാവുമ്പോൾ കുറച്ച് ചെറുതാവും. ആദ്യം നമുക്ക് 3ൽ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ വെൽവെറ്റ് സ്കേർട്ടിൻ്റെ അടിഭാഗമാണ് കേട്ടോ ഞാൻ റോൾ ചെയ്തെടുക്കുന്നത്. ഏത് ക്ലോത്ത് നമുക്കിതുപോലെ റോൾ ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം നമുക്ക് ഈ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ട ക്ലോത്തിൻ്റെ ഈ ഭാഗം ഇതുപോലെ ഇങ്ങനെ മെഷീൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം 1-2 പ്രാവശ്യം സൂചി ഒന്ന് കയറ്റി ഇറക്കി കൊടുക്കാം. ഇനി ഈ തുണിൻ്റെ ഈ അരികതായത് ഇതുപോലെ ആ റോളിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് പൊക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇത് ഈ സ്റ്റിച്ചിങ് കഴിയുന്നത് വരെ ഇതേ രീതിയിൽ ഇങ്ങനെ ഒന്ന് പൊക്കി കൊടുത്താൽ മതി. മെഷീൻ്റെ ലൈറ്റ് വരുന്നതുകൊണ്ട് ആ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം കുറച്ച് ക്ലാരിറ്റി കുറവാണ് കേട്ടോ. നമുക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതണം. ഇതിപ്പോൾ അത് പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വൈറ്റ് നൂൽ ഉപയോഗിച്ച് ചെയ്തതിന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഈ സ്കേർട്ടിൻ്റെ മുക്കാ ഭാഗം ഞാനിപ്പോൾ റോൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി വരുന്ന ഭാഗം നമുക്ക് ലെങ്ത്ത് 2ലിട്ടുകാണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ 2ഉം 3ഉം തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാനും പറ്റും. ഇനി നമുക്ക് സെലക്ടർ സി തന്നെയാണ് കേട്ടോ വെക്കേണ്ടത്. ലെങ്ത്ത് 2ലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അതിന് ശേഷം ബാക്കി ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാണ് നമ്മൾ 2ൽ സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഇത് കുറച്ചുകൂടി ചെറിയ സ്റ്റിച്ചാണുള്ളത്. ഇത് 3, ഈ ഭാഗം നോക്കിയാൽ അറിയാം 2ഉം 3ഉം തമ്മിലുള്ള വ്യത്യാസം. ഇതിൻ്റെ ഈ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത് 2ഉം ഈ ഭാഗം 3ഉം ആണ് കേട്ടോ. എനിക്ക് കുറച്ചും കൂടി നന്നായി തോന്നിയിട്ടുള്ളത് 3 ആണ്. അതാണ് കാണാൻ കുറച്ചും കൂടി ഒരു ഭംഗിയുള്ളത്. അങ്ങനെ നമ്മൾ സ്കേർട്ടിൻ്റെ അടിഭാഗം മൊത്തത്തിൽ ഇപ്പോൾ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സ്റ്റിച്ച് അധികം നമ്മൾ ചെയ്യുന്നത് കുട്ടികളുടെ ഫ്രോക്കിൻ്റെ അടിയിലും ഷാളിൻ്റെ കരയൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ റോളിങ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.